ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് തലേദിവസം തന്നെ അല്പം കടല വെള്ളത്തിലിടാം. രാവിലെ അത് കുതിർന്നതിന് ശേഷം ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് അല്പം സബോള അരിഞ്ഞത്, അല്പം വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, തക്കാളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ആഡ് ചെയ്ത് അത് നന്നായി വഴറ്റിയെടുക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണേലും ഉണ്ടാക്കാവുന്ന ഒരു കടലക്കറിയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ കടലക്കറി തയ്യാറാക്കാം. അതിനുശേഷം ഈ പച്ചമുളകും സബോളയും കറിവേപ്പിലയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വീണ്ടും അത് നന്നായിട്ട് ഒന്ന് വഴറ്റുക. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന കടല നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ആ ഗ്രേവിയുമായിട്ട് ഇളക്കി ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കുക്കറിലേക്ക് വേവിക്കാൻ വെക്കാം. കുക്കറിൽ വെച്ചതിന് ശേഷം ഒരു 3, 4, 5 നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിലെ കടലയുടെ വേവ് അനുസരിച്ച് അതിൻ്റെ വിസിലടിച്ച് വേവ് നിർത്തുക. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. തേങ്ങാക്കൊത്ത്, ഇവിടെയൊക്കെ തേങ്ങാക്കൊത്ത് കടലക്കറിക്ക് ചേർക്കും. അപ്പോൾ ഒരു അല്പം തേങ്ങാക്കൊത്ത് ചേർത്ത് അത് മൂപ്പിക്കുക. അതിനുശേഷം വെന്ത് വെച്ചിരിക്കുന്ന കടലയിൽ നിന്ന് കുറച്ച് കടല എടുത്ത് എണ്ണയിലേക്ക് ഇടുക. കുറച്ച് കടല മാത്രം എടുത്തിട്ടതിന് ശേഷം അതിലേക്ക് വീണ്ടും നമുക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അല്പം ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ആ കടലയും മസാലയും എല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന കടല കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഈസി കടലക്കറി റെഡി ആയിരിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ ബൈ ബൈ, സീ യു സൂൺ.